In the last class, we have discussed the exterior angles of any polygon. Either a polygon in the name, exterior angle in the sum. Exterior angle, the sum of the exterior angle of any polygon is 360 degree. And the number of kind of class in the number the either a polygon in the exterior angle in the sum in the paranyala 360 degree. The sum of the measures of the exterior angle of any polygon is 360 degree. Okay, that's what we discussed in the class. Okay, now we exercise 3.2. First question, okay, find x. That is x. We have two figures. We have x in the value. We have to check. Okay, now first the figure. X in the one and okay, exterior in Kadakan the Alana. But exterior in a measurement sound of Namukatanikin other. Adin Agathan the Namukori measurement the Kandabudikan. Okay, either a polygonana, e polygon in the Namukha Padichu, the sum of the measures of the external angle of any polygon. Alai the Porta Kadakana angles in the sum in the Parnale. 360 degree we have learned. Now, if we add these three degrees, we will get how many degrees? Yes, 360 degrees we will get. Then, first, 125 degree plus x degree equal to 360 degree. What condition we have learned? Sum of exterior angles of any polygon is 360 degree exterior angle in the sum angles in the sum in the 360 degree on a and now condition which on a number the equal to 360 in here. Okay, 125 plus 125 250 on a 250 plus x equal to 360 degree in the any x under the can 360 degree e plus 250 number right side like you go to move upon minus 250 degree number the sum. Subtract 0, 1, 1. So we got x equal to 110 degree. So the in the first question, the value of x is 110. Okay, clear. Then look at the second question. Okay, here this is a polygon. Okay, this is a 1, 2, 3, 4, 5-sided polygon. There is 5-sided polygon. In this question also we have to use this statement. The sum of the exterior angles of any polygon is 360 degree. Appa ee polygon indeyum exterior angle inde sum ennu paranjal 360 degree aanu. Ippadu nokke nammal kaiya class njan parney ee oru symbol kandu kaiyal idu etra degree aanu paranjathu. Yes, adu 90 degree aanu alle. Appa ivide exterior angle ennu paranjal 90 degree aanu. Okay, this is 90 degree. That's why the exterior is 90 degree. Okay, clear? Now, we have x. Now, we have 1, 2, 3, 4, 5. 5 angles. That's 5-sided polygon. 5-sided polygon. We have 5 sides and 5 angles. These 5 exterior angles are the same. We have to learn 360 degree. This polygon is the same. 5 sided or 6 sided or either side of the polygon aanengilum adinte exterior angles in the sum 360 degree aanu appo namukku exterior angles ellaa kodu add cheyyam 90 plus 60 plus 90 plus 70 plus x equal to 360 degree aanu. Okay, ini namukku idellaam kodu enna add cheyyam 90 plus 60 150 varum 150 plus 90 240 varum 240 plus 70 310 varum appo 310 plus x equal to 360 degree nu varum okay
300 ഇനി നമുക്ക് x കണ്ടുപിടിക്കണം അല്ലേ x കണ്ടുപിടിക്കാൻ നമുക്കറിയാം 360 ഡിഗ്രി ഈ 310 റൈറ്റിലേക്ക് വരുമ്പോൾ -310 ഡിഗ്രി വന്നു സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 50 ഡിഗ്രി അപ്പോൾ ഇവിടെ നമുക്ക് x ന്റെ വാല്യൂ കിട്ടി 50 ഡിഗ്രി എന്ന് ഓക്കേ അപ്പോൾ ഇങ്ങനെ എക്സ്റ്റീരിയർ ആംഗിൾസ് ആണ് നമുക്ക് തരുന്നതെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ഈ ഒരു തിയറം വെച്ച് അതായത് എക്സ്റ്റീരിയർ ആംഗിൾസിന്റെ സം എന്ന് പറയുന്നത് 360 ഡിഗ്രി ആണ് എന്ന കണ്ടീഷൻ വെച്ച് നമുക്ക് ഈ പുറത്തുള്ള ഏതെങ്കിലും ആംഗിൾ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കണ്ടീഷൻ വെച്ച് പ്രോബ്ലം കണ്ടുപിടിക്കാനായിട്ട് പറ്റും ഓക്കെ ഓക്കെ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം ഫൈൻഡ് ദ മെഷർ ഓഫ് ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ ഓഫ് എ റെഗുലർ പോളിഗൺ ഓഫ് സൈഡ്സ് 9 അതായത് 9 സൈഡ് ഉള്ള ഒരു റെഗുലർ പോളിഗൺ വാട്ട് ഇസ് ദ മീനിങ് ഓഫ് റെഗുലർ പോളിഗൺ എന്താണ് ഡെഫിനേഷൻ റെഗുലർ പോളിഗണിന്റെ സൈഡ്സും ആംഗിൾസും ഈക്വൽ ആയിട്ടുള്ളതാണ് അല്ലെ റെഗുലർ പോളിഗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു ഓൾ ദ സൈഡ്സ് ആൻഡ് ഓൾ സൈഡ്സ് ആൻഡ് ആംഗിൾസ് ആർ ഈക്വൽ സൈഡ്സും ആംഗിൾസും ഈക്വൽ ആയിട്ടുള്ള പോളിഗൺ ആണ് റെഗുലർ പോളിഗൺ എന്ന് പറയുന്നത് അല്ലെ അപ്പൊ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന പോളിഗണിന്റെ സൈഡ്സ് നമ്പർ ഓഫ് സൈഡ്സ് എന്ന് പറഞ്ഞാൽ 9 ആണ് ഓക്കെ അപ്പൊ 9 സൈഡ് ഉള്ള ഒരു പോളിഗണിന്റെ ഓരോ എക്സ്റ്റീരിയർ ആംഗിളിന്റെയും മെഷർ ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് ഓക്കെ അപ്പൊ നമുക്കറിയാം ഒരു റെഗുലർ പോളിഗൺ ആയതുകൊണ്ട് അതിന്റെ 9 എക്സ്റ്റീരിയർ ആംഗിളും സെയിം ആയിരിക്കും ഒരാംഗിൾ എക്സ് ആണെങ്കിൽ ബാക്കിയുള്ള ആംഗിൾസ് എല്ലാം തന്നെ എക്സ് ഡിഗ്രി ആയിരിക്കും റീസൺ എന്താണ് യെസ് ഇറ്റ് ഈസ് എ റെഗുലർ പോളിഗൺ അല്ലെ ഇതൊരു റെഗുലർ പോളിഗൺ ആയതുകൊണ്ട് ഇതിന്റെ എക്സ്റ്റീരിയർ ആംഗിൾസ് എല്ലാം തന്നെ സെയിം ആയിരിക്കും ഇപ്പൊ ഒരാംഗിൾ 50 ആണെങ്കിൽ ബാക്കിയുള്ള ആംഗിൾസ് എല്ലാം തന്നെ 50 ഡിഗ്രി ആയിരിക്കും അല്ലെ അപ്പൊ നോക്കിയാൽ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇക്വേഷൻ ഉണ്ട് നമ്മളോട് ഓരോ എക്സ്റ്റീരിയർ ആംഗിളും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ടോട്ടൽ ആംഗിൾ ഓഫ് മെഷർ എക്സ്റ്റീരിയർ ആംഗിളിന്റെ സം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 360 ഡിഗ്രി ആണ് അല്ലെ അപ്പൊ നമ്മൾ ഇങ്ങനെ ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ 360 ഡിഗ്രിയെ നമുക്ക് തന്നിരിക്കുന്ന സൈഡ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി ഓക്കെ ഇനി എത്ര സൈഡ്സ് ഉണ്ടെന്ന് ചോദിക്കാം അപ്പോൾ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ തന്നിട്ട് ആ പോളിഗണിന് എത്ര സൈഡാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെയും 360 ഡിഗ്രിയെ നമുക്ക് തന്നിരിക്കുന്ന എക്സ്റ്റീരിയർ ആംഗിൾ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി ഓക്കെ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക നമ്മളോട് ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ ആണ് ചോദിക്കുന്നതെങ്കിൽ 360 ഡിവൈഡഡ് ബൈ നമുക്ക് തന്നിരിക്കുന്ന സൈഡ് എത്രയാണോ ആ സൈഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത് ഇനി നമ്മളോട് എത്ര സൈഡ്സ് ഉണ്ടെന്ന് ചോദിക്കാം അതിനെ നമുക്ക് എക്സ്റ്റീരിയർ ആംഗിൾ ആയിരിക്കും തന്നിരിക്കുന്നത് അങ്ങനെ വരുമ്പോൾ നമ്മൾ 360 നമ്മൾ ആ ആംഗിൾ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി നമുക്ക് ഇവിടെ നമ്മുടെ ഈ ക്വസ്റ്റിന് തന്നിരിക്കുന്നത് സൈഡ്സ് ആണ് തന്നിരിക്കുന്നത് അല്ലെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓക്കെ സൈഡ്സ് തന്നിരിക്കുന്നു എക്സ്റ്റീരിയർ ആംഗിൾ ചോദിച്ചിരിക്കുന്നു നമ്മുടെ ഇക്വേഷൻ 360 സൈഡ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് 9 360 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ് കിട്ടും ഓക്കെ അപ്പൊ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന പോളിഗൺ എന്ന് പറയുന്നത് പോളിഗണിന്റെ സൈഡ്സ് നമ്പർ ഓഫ് സൈഡ്സ് എന്ന് പറയുന്നത് 9 ആണ് അല്ലെ ഒരു 9 സൈഡുള്ള പോളിഗൺ ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത് ഓക്കെ 9 സൈഡുള്ള പോളിഗണിന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓരോ എക്സ്റ്റീരിയർ ആംഗിളിന്റെയും സം ആണ് നമുക്ക് സോറി ഓരോ എക്സ്റ്റീരിയർ ആംഗിളും എത്ര ഡിഗ്രി വീതമാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അപ്പൊ നമുക്കറിയാം ഇവിടെ 9 സൈഡ്സ് ആണെങ്കിൽ അവിടെ നമുക്ക് 9 എക്സ്റ്റീരിയർ ആംഗിൾസ് ഉണ്ടാകും അല്ലെ അപ്പൊ ഒരെണ്ണം എക്സ് ആണെങ്കിൽ ഞാൻ പറഞ്ഞു എല്ലാ ആംഗിൾസും എക്സ് ഡിഗ്രിയാണ് അപ്പൊ നമുക്ക് x+x+x അങ്ങനെ എത്ര എക്സ് നമുക്ക് എഴുതാൻ പറ്റും എത്ര ആംഗിൾസ് ഉണ്ട് നമുക്ക് 9 ആംഗിൾസ് ഉണ്ട് അല്ലെ 9 ആംഗിൾസിന്റെയും കൂടെ സം എന്ന് പറഞ്ഞാലാണ് നമ്മുടെ ഈ 360 ഡിഗ്രി ഓക്കെ അപ്പൊ നമുക്കത് 9x=360 ഡിഗ്രി എന്ന് കിട്ടും എക്സ് കണ്ടുപിടിക്കാൻ നമ്മൾ 360/9 = 40 ഡിഗ്രി ഓക്കെ ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഇല്ല നമ്മുടെ കയ്യിൽ ഇക്വേഷൻ ഉണ്ട് അല്ലെ ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മളിപ്പോ ഒരു ഇക്വേഷൻ പഠിച്ചു 360 ഡിഗ്രി ബൈ നമ്മുടെ സൈഡ്സ് സൈഡ് എന്ന് പറഞ്ഞാൽ 9 ആണ്
So that is equal to 40 degree. നമുക്ക് വെക്കുന്ന ആൻസർ കിട്ടും. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളോട് എക്സ്റ്റീരിയർ ആംഗിൾ ആണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ 360 ബൈ നമുക്ക് തന്നിരിക്കുന്ന സൈഡ് ഏതാണോ ആ സൈഡ് കൊണ്ട് ഡിവൈഡ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഓക്കേ, ക്ലിയർ ആയല്ലോ ഈ ഒരു ക്വസ്റ്റ്യൻ. ഇനി സെക്കൻഡ് നമുക്ക് തന്നിരിക്കുന്ന നമ്പർ ഓഫ് സൈഡ്സ് എന്ന് പറയുന്നത് 15 ആണ്. നമ്മുടെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് 15 സൈഡ്സ് ആണ്. ഓക്കേ, അപ്പൊ നമുക്ക് നമ്മുടെ ഇക്വേഷൻ വെച്ച് തന്നെ നമുക്ക് ചെയ്യാം അല്ലെ. 15 സൈഡ്സ് എന്ന് തന്നിരിക്കുന്നു, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കണം. നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന നമ്പർ ഓഫ് സൈഡ്സ് എന്ന് പറഞ്ഞാല് 15 ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇക്വേഷൻ 360 ഡിഗ്രി ബൈ 15 ആണ്. ഓക്കെ, സോറി, 360 ഡിഗ്രി ബൈ സൈഡ് ആണ് നമ്മുടെ ഇക്വേഷൻ. അവിടെ നമ്മൾ 360 ബൈ 15 ചെയ്യുന്നു. ഓക്കെ, 360 നമ്മൾ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നിങ്ങൾക്ക് അറിയാം 360 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് 15 × 2 30 ആണ്, 16 വരും, ദെൻ 4 15 × 4 60 ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എത്ര കിട്ടി? 24 ഡിഗ്രി കിട്ടി. ഓക്കെ, അപ്പൊ 15 സൈഡ് ഉള്ള ഒരു റെഗുലർ പോളിഗണിന്റെ ഈ എക്സ്റ്റീരിയർ ആംഗിൾ, ഓരോ ആംഗിളും ഓരോ എക്സ്റ്റീരിയർ ആംഗിളും നമുക്കറിയാം 15 സൈഡുള്ള പോളിഗണിന് എത്ര എക്സ്റ്റീരിയർ ആംഗിൾസ് കാണും? 15 എക്സ്റ്റീരിയർ ആംഗിൾസ് കാണും അല്ലെ. സൈഡ്സും ആംഗിൾസും എല്ലാം സെയിം ആണ്. 15 സൈഡ്സ് ആണെങ്കിൽ അതിന് 15 എക്സ്റ്റീരിയർ ആംഗിൾസ് ഉണ്ടാകും. അപ്പൊ ഒരു എക്സ്റ്റീരിയർ ആംഗിളിന്റെ മെഷർമെന്റ് 24 ഡിഗ്രി ആണ്. ഓക്കെ, അപ്പം ഇത് തന്നെയാണ് ബാക്കിയുള്ള 14 എക്സ്റ്റീരിയർ ആംഗിൾസും ഈ 24 ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആയാലും അപ്പൊ ഈ ഒരു ഇക്വേഷൻ ഓർത്തിരുന്നാ മതി. ഓക്കെ, ക്ലിയർ. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഹൗ മെനി സൈഡ്സ് ഡസ് എ റെഗുലർ പോളിഗൺ ഹാവ്? അതായത് നമുക്ക് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്ര സൈഡ്സ് ഉണ്ട് ഒരു റെഗുലർ പോളിഗണിന്. നമുക്ക് തന്നിരിക്കുന്നത് ഇഫ് ദ മെഷർ ഓഫ് ആൻ എക്സ്റ്റീരിയർ ആംഗിൾ ഈസ് 24 ഡിഗ്രി. നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് എക്സ്റ്റീരിയർ ആംഗിൾ തന്നിട്ടുണ്ട്, നമുക്ക് നമ്പർ ഓഫ് സൈഡ്സ് എത്ര സൈഡ് ഉള്ള ഒരു റെഗുലർ പോളിഗൺ ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ. നമ്മളിപ്പോ അതിന് ഇക്വേഷൻ പഠിച്ചതേ ഉള്ളൂ. നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാനായിട്ട് ഞാനിപ്പോ ഒരു ഇക്വേഷൻ പറഞ്ഞിരുന്നു. എന്തായിരുന്നു അത്, ഒന്ന് ഓർക്കുന്നുണ്ടോ? എങ്ങനെയാണ് നമ്മുടെ നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കുക? യെസ്, 360 ഡിഗ്രി ബൈ എക്സ്റ്റീരിയർ ആംഗിൾ. ഇതാണ് നമ്മളുടെ ഇക്വേഷൻ, 360 ഡിഗ്രി ബൈ എക്സ്റ്റീരിയർ ആംഗിൾ. ഓക്കെ, നമുക്ക് ഇവിടെ എക്സ്റ്റീരിയർ ആംഗിൾ തന്നിട്ടുണ്ട് 24 ഡിഗ്രി എന്ന് അല്ലെ. അപ്പൊ നമ്മൾ 360 ബൈ 24 ഡിഗ്രി ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ 360 നമ്മൾ 24 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 15 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് പറയാം ഈ പോളിഗൺ എത്ര സൈഡുള്ള പോളിഗൺ ആണ്. യെസ്, 15 സൈഡുള്ള പോളിഗൺ ആണ്. അപ്പൊ നമ്മൾ സൈഡ്സ് കണ്ടുപിടിക്കാനാണെങ്കിൽ നമ്മൾ 360 എക്സ്റ്റീരിയർ ആംഗിൾ കൊണ്ട് ഡിവൈഡ് ചെയ്യും. എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മൾ 360 സൈഡ് കൊണ്ടും ഡിവൈഡ് ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. സൈഡ്സ് കണ്ടുപിടിക്കാൻ 360 ബൈ എക്സ്റ്റീരിയർ ആംഗിൾ, എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ 360 ബൈ നമ്പർ ഓഫ് സൈഡ്സ് ആണ്. ഓക്കെ, ക്ലിയർ ആയാലും ഈ ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഹൗ മെനി സൈഡ്സ് ഡസ് എ റെഗുലർ പോളിഗൺ ഹാവ് ഇഫ് ഈച്ച് ഓഫ് ഇറ്റ്സ് ഇന്റീരിയർ ആംഗിൾ ഈസ് 165 ഡിഗ്രി. നമുക്ക് ഇവിടെ ക്വസ്റ്റിനകത്ത് തന്നിരിക്കുന്നത് ഇന്റീരിയർ ആംഗിൾ ആണ് അല്ലെ. എക്സ്റ്റീരിയർ ആംഗിൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് 360 ഡിവൈഡഡ് ബൈ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ അല്ലെ. നമുക്ക് ഈ തന്നിരിക്കുന്നത് പക്ഷെ ഇന്റീരിയർ ആംഗിൾ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ ശരിക്കും നന്നായിട്ട് റീഡ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ പഠിച്ച ഇക്വേഷൻ നമ്പർ ഓഫ് സൈഡ്സ് കാണാനായിട്ട് 360 ഡിവൈഡഡ് ബൈ എക്സ്റ്റീരിയർ ആംഗിൾ ആണ്. പക്ഷെ നമ്മളുടെ ഈ ക്വസ്റ്റ്യനകത്ത് തന്നിരിക്കുന്ന എന്താണ്? യെസ്, ഇന്റീരിയർ ആംഗിൾ ആണ് തന്നിരിക്കുന്നത്. ഇത് എക്സ്റ്റീരിയർ ആംഗിൾ ആണെങ്കിൽ നമുക്ക് എളുപ്പം ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ ഇത് ഇന്റീരിയർ ആണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നിന്ന് ആദ്യം ആരെ കണ്ടുപിടിക്കണം? യെസ്, എക്സ്റ്റീരിയർ ആംഗിൾ നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ടേ നമ്മൾ 360 കൊണ്ട് ഡിവൈഡ് ചെയ്യാവുള്ളൂ. അല്ലാതെ ക്വസ്റ്റ്യൻ വായിക്കാതെ വെറുതെ ചാടിക്കേറി ഡിവൈഡ് ചെയ്ത് വെക്കരുത്. ഇതുകൊണ്ട് നമുക്കിവിടെ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ തന്നിരിക്കുന്നത് ഇന്റീരിയർ ആംഗിൾ ആണ് 165
65 इंटीरियर आंगल 165 डिग्री इन इंटीरियर प्लस एक्सटीरियर नाम कई क्लास पढ़ी इंटीरियर आंगल प्लस एक्सटीरियर आंगल डिग्री आना Yes, 180 डिग्री अल अब एक्सटीरियर आंगल प्लस इंटीरियर आंगल कड़ी 180 डिग्री ओके नमक एक्सटीरियर आंगल एक्सटीरियर आंगल प्लस एक्सटीरियर आंगल प्लस इंटीरियर आंगल नमुक तंदिट्टु 165 डिग्री ईक्वल टू 180 डिग्री इन नमक कंपिड़ा एक्सटीरियर आंगल वेल अब ईक्वल टू 180 डिग्री ई प्लस 165 डिग्री नाइट सैड दैट बिकम्स माइनस 165 डिग्री प्लस 165 डिग्री आना अब राइट साइड को माइनस 165 डिग्री क अब नाम सब्ट्राक्ट नमुक नमें इंटीरियर आंगि 180 माइनस 165 15 डिग्री ओके अब नमक एक्सटीरियर आंगि एक्सटीरियर आंगि कमें इक्वेशन अल नंबर ऑफ साइड्स कंपिड़ा नमें इक्वेशन 360 डिग्री डिवाइडेड बाय एक्सटीरियर आंगि ओके इक्वेशन नमुक अल नाम पढ़ी नमुक इंटीरियर आंगि तुम्हें ना एक्सटीरियर आंगि कंपिड़ी वह एक्सटीरियर आंगि डायरेक्ट तक नमुक डायरेक्ट डिवाइड इवे न इंटीरियर तक एक्सटीरियर कंपिड़ा कंपिड़ इक्वेशन आद एक्सटीरियर प्लस इंटीरियर पर 180 डिग्री आ ओके रूड़ी आड 180 डिग्री कम ओरेण नमुक तेज मत कंपिड़ा ना 180 आंदाण अब सब्ट्राक्टू अगर नमुक 15 डिग्री कटी साइड्स कंपिड़ा 360 डिग्री डिवाइडेड बाय 15 डिग्री अल 360 डिग्री डिवाइडेड बाय 15 डिग्री 360 15 डिवाइड नमुक 24 कम सो द नंबर ऑफ साइड्स इक्वल टू 24 साइड्स 24 साइड्स ओके क्लियर आयो क्वेश्चन अब क्वेश्चन नाइट रीड आंसर एक्सटीरियर आंगि तक डायरेक्ट डिवाइड इंटीरियर आंगि एक्सटीरियर आंगि कंपिड़ डिवाइड ओके ओके फिफ्थ क्वेश्चन नोकी इज इट पॉसिबल टू हैव ए रेगुलर पॉलीगन With the measure of each exterior angle is as 22 degree. That is 22 degree exterior angle ulla oru polygon possible aano ennaanu nammalodu chodichirikkunnathu. Okay, namukku ivide thannirikkunna exterior angle ennu parayunnathu 22 degree aanu. ഈ 22 ഡിഗ്രി എക്സ്റ്റീരിയർ ആംഗിൾ വരുന്ന ഓരോ ആംഗിളും 22 ഡിഗ്രി വരുന്ന ഒരു റെഗുലർ പോളിഗൺ നമുക്ക് ഉണ്ടോ ഇല്ലയോ നമ്മൾ ചെക്ക് ചെയ്യണം അത് പോസിബിൾ ആണോ അതായത് ഏതെങ്കിലും ഒരു റെഗുലർ പോളിഗണിന്റെ എക്സ്റ്റീരിയർ ആംഗിൾ 22 ഡിഗ്രി വരുമോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഓക്കേ അപ്പോൾ നമ്മൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് നമ്മൾ സൈഡ് നോക്കാം നമുക്ക് ഇതിനകത്ത് സൈഡ് കണ്ടുപിടിക്കാൻ പറ്റിയെങ്കിൽ നമുക്ക് പറയാം ഇത്ര സൈഡ് ഉള്ള ഒരു റെഗുലർ പോളിഗൺ ആണ് എന്ന് പറയാൻ പറ്റും അല്ലേ അപ്പോൾ നമുക്ക് ഇവിടെ നമ്പർ ഓഫ് സൈഡ്സ് എന്ന് കണ്ടുപിടിക്കാം ഓക്കേ ഇവിടെ നമുക്ക് എക്സ്റ്റീരിയർ ആംഗിൾ തന്നിരിക്കുന്നത് നോക്കിക്കേ ഈച്ച് എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് 22 ഡിഗ്രി ആണ് ഓക്കേ അപ്പോൾ 22 ഡിഗ്രി ഉള്ള ഒരു പോളിഗൺ നമുക്ക് ഉണ്ടാകുമോ എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് അപ്പോൾ നമുക്ക് നോക്കാം ഇതിനെ 360 ഡിഗ്രിയെ 22 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് സൈഡ്സ് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുമോ നോക്കാം അങ്ങനെ പറയാമെങ്കിൽ നമുക്ക് പറയാം ഇതൊരു റെഗുലർ പോളിഗൺ ആണ് ഇത്ര സൈഡ്സ് ഉള്ള ഒരു റെഗുലർ പോളിഗൺ ആണ് എന്ന് പറയാൻ പറ്റും അല്ലേ അപ്പോൾ നമുക്ക് നോക്കാം ഇതിനെ 360യെ 22 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം അപ്പോൾ 360 ഡിവൈഡഡ് ബൈ 22 ഡിഗ്രി നമുക്ക് നോക്കാം നോക്കിക്കേ 360യെ നമ്മൾ 22 കൊണ്ട് डिवाइड अल 22 डिवाइड 22 इंटू 122 वन 4 वण 140 कटी 140 नमुक 6 अब 132 अरक्ट नमुक 140 कमुक रिमाइंडर वन अल रिमाइंडर वह
കറക്റ്റ് 16 സൈഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇവിടെ കറക്റ്റ് ആയിട്ട് ഒരു നമ്പർ കിട്ടി റിമൈൻഡർ 0 വന്നെങ്കിൽ മാത്രമേ നമുക്ക് 16 സൈഡ് എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ അപ്പോൾ നമ്മൾ ഇത് ഡിവൈഡ് ചെയ്യാൻ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല അതായത് 360 യെ നമുക്ക് 22 കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ അതൊരു റെഗുലർ പോളിഗണാണ് ഇത്ര സൈഡ് ഉള്ള പോളിഗണാണ് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ അതായത് ദെർഫോർ ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ അതായത് ഇത് ഒരു റെഗുലർ പോളിഗൺ അല്ല ദെർഫോർ ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ ടു ഹാവ് എ റെഗുലർ പോളിഗൺ ടു ഹാവ് എ റെഗുലർ പോളിഗൺ അതായത് ഇതൊരു റെഗുലർ പോളിഗൺ ആവാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല കാരണം നമുക്ക് 360 22 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല ഡിവൈഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ഇത്ര സൈഡുള്ള പോളിഗൺ ആണ് റെഗുലർ പോളിഗൺ ആണ് എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ അപ്പൊ അല്ലാത്തത് കൊണ്ട് ഇതൊരു റെഗുലർ പോളിഗൺ അല്ല അതായത് 22 ഡിഗ്രി എക്സ്റ്റീരിയർ ആംഗിൾ വരുന്ന ഒരു പോളിഗൺ ഇല്ല എന്ന് പറയാം ഇനി ക്യാൻ ഇറ്റ് ബി ആൻ ഇന്റീരിയർ ആംഗിൾ ഓഫ് എ റെഗുലർ ഇനി ഇത് ഇന്റീരിയർ ആംഗിൾ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് ഇന്റീരിയർ ആംഗിൾ ആണെങ്കിൽ അങ്ങനെ ഒരു പോളിഗൺ ഉണ്ടാകുമോ എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് ഓക്കെ അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്നത് ഇന്റീരിയർ ആംഗിൾ ആണെന്ന് വിചാരിക്കുക അതായത് ഇന്റീരിയർ ആംഗിൾ ആണ് നമുക്ക് തന്നിരിക്കുന്ന ഈ 22 ഡിഗ്രി എന്ന് പറയുന്നത് അല്ലെ ഇന്റീരിയർ ആംഗിൾ ആയതുകൊണ്ട് നമ്മൾ അതിനകത്തുനിന്ന് അതിന്റെ എക്സ്റ്റീരിയർ ആംഗിൾ നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ നമുക്കറിയാം 180 നിന്ന് ഈ 22 മൈനസ് ചെയ്താൽ മതി 180 നിന്ന് 22 മൈനസ് ചെയ്തു അപ്പൊ നമുക്ക് 158 ഡിഗ്രി കിട്ടി അല്ലെ അപ്പൊ നമുക്ക് ഇപ്പൊ എക്സ്റ്റീരിയർ ആംഗിൾ കിട്ടി 158 ഇനി നമുക്ക് 360 158 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ അപ്പൊ 360 ഡിവൈഡഡ് ബൈ 158 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കി അപ്പൊ നമുക്ക് 2 ആണ് വന്നത് 316 കിട്ടി 44 നമുക്ക് റിമൈൻഡർ കിട്ടി കറക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല അല്ലെ അതായത് 360 158 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് ഇവിടെയും പറ്റുന്നില്ല ഇപ്പൊ 22 ചെയ്ത് നോക്കിയാലും പറ്റുന്നില്ല ഇനി 22 എക്സ്റ്റീരിയർ ഇന്റീരിയർ ആക്കിക്കൊണ്ട് നമ്മൾ എക്സ്റ്റീരിയർ കണ്ടുപിടിച്ചിട്ട് ചെയ്ത് നോക്കിയാലും നമുക്ക് കറക്റ്റ് ആയിട്ട് ഡിവിഷൻ ഇവിടെ പോസിബിൾ അല്ല അല്ലെ അപ്പൊ നമുക്ക് പറയാം ദെർഫോർ 158 ഈസ് നോട്ട് എ ഡിവൈസർ ഓഫ് 360 അതുകൊണ്ട് നോ ഇതാണ് സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓക്കെ ഫസ്റ്റ് വൺ നമ്മൾ ഓൾറെഡി ചെയ്തു അത് പോസിബിൾ അല്ല അതുപോലെ സെക്കൻഡ് വണ്ണും നോട്ട് പോസിബിൾ എന്നില്ല ഓക്കെ നോട്ട് പോസിബിൾ അതായത് ഇത് എക്സ്റ്റീരിയർ ഇന്റീരിയർ ആംഗിൾ ആണ് 22 ഡിഗ്രി തന്നെന്ന് പറഞ്ഞാലും നമുക്ക് 360 കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റില്ല അതുകൊണ്ട് അതൊരു റെഗുലർ പോളിഗൺ ആവാനായിട്ട് ഒരു ചാൻസും ഇല്ല അതാണ് ആൻസർ വരുന്നത് ഓക്കെ ഓക്കെ ഈ എക്സസൈസിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് വട്ട് ഈസ് ദ മിനിമം ഇന്റീരിയർ ആംഗിൾ പോസിബിൾ ഫോർ എ റെഗുലർ പോളിഗൺ വൈ ഏതാണ് ഏറ്റവും ചെറിയ ഇന്റീരിയർ ആംഗിളിന്റെ മെഷർ വരുന്ന പോളിഗൺ ഏതാണ് വട്ട് ഇസ് ദ മിനിമം സോറി ഇന്റീരിയർ ആംഗിൾ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത് അപ്പൊ നമുക്കറിയാം നമ്മുടെ സ്മോളസ്റ്റ് പോളിഗൺ എന്ന് പറഞ്ഞാല് ട്രയാംഗിൾ ആണ് അല്ലെ നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മുടെ ഏറ്റവും ചെറിയ പോളിഗൺ സ്മോളസ്റ്റ് പോളിഗൺ എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ചു ട്രയാംഗിൾ ആണ് അപ്പം ഈ ഇന്റീരിയർ ആംഗിള് ഏറ്റവും കുറച്ച് വരുന്ന ഒരു പോളിഗൺ എന്ന് പറഞ്ഞാല് ട്രയാംഗിളിന്റെ ആയിരിക്കും അല്ലെ ട്രയാംഗിൾ ആണ് ഏറ്റവും ചെറിയ ഒരു പോളിഗൺ നമ്മളോട് റെഗുലർ പോളിഗൺ ആണ് ചോദിച്ചേക്കുന്നത് റെഗുലർ പോളിഗൺ ആണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് റെഗുലർ പോളിഗണിൽ വരുന്ന ട്രയാംഗിൾ എന്ന് പറയുന്നത് ഇക്വലാറ്റർ ട്രയാംഗിൾ ആണ് അല്ലെ ഇക്വലാറ്റർ ട്രയാംഗിൾ ആണ് അതിന്റെ എല്ലാ സൈഡ്സും ഈക്വൽ ആണ് ആംഗിൾസും ഈക്വൽ ആണ് അപ്പൊ അതിന്റെ ഓരോ ആംഗിൾസും എത്ര ഡിഗ്രി വീതാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് യെസ് 60 ഡിഗ്രി വീതായിരിക്കും അല്ലെ അപ്പം മിനിമം ഇന്റീരിയർ ആംഗിൾ പോസിബിൾ ആയിട്ട് വരുന്നത് എത്ര ഡിഗ്രിയാണ് 60 ഡിഗ്രി ആണ് ഓക്കെ മിനിമം ഇന്റീരിയർ ആംഗിൾ നമുക്കറിയാം ഏറ്റവും ചെറിയ പോളിഗൺ എന്ന് പറയുന്നത് ട്രയാംഗിൾ ആണ് ഏറ്റവും ചെറിയ റെഗുലർ പോളിഗൺ എന്ന് പറഞ്ഞാൽ ഇക്വലാറ്റർ ട്രയാംഗിൾ ആണ് ഇക്വലാറ്റർ ട്രയാംഗിളിന് നമുക്കറിയാം സൈഡ്സും ആംഗിൾസും ഈക്വൽ ആണ് അതോടൊപ്പം ഇക്വലാറ്റർ ട്രയാംഗിളിന്റെ ഓരോ ആംഗിളും 60 ഡിഗ്രി വീതമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ അപ്പം ഏറ്റവും മിനിമം ഇന്റീരിയർ ആംഗിൾ പോസിബിൾ ആയിട്ടുള്ള വരുന്നത് എത്ര ഡിഗ്രി ആംഗിളിലാണ് യെസ് 60 ഡിഗ്രി അപ്പൊ മിനിമം
interior angle. The exam is asking for minimum interior angle. What is it? 60 degrees. Okay. Then we have maximum. What is the question? Maximum exterior angle. Okay. Minimum interior 60 degrees angle. That is the exterior. That is the exterior. That is the degree. 60 ഡേ എക്സ്റ്റീരിയർ വരുമ്പോൾ ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 180 കിട്ടണം അല്ലേ ഇത് 60 ആണെങ്കിൽ ഇതിന്റെ എക്സ്റ്റീരിയർ എത്രയാണ് 120 ഡിഗ്രി വരും അല്ലേ അപ്പം മാക്സിമം എക്സ്റ്റീരിയർ ആംഗിൾ പോസിബിൾ ആയിട്ട് വരുന്നത് എത്രയായിരിക്കും 120 ഡിഗ്രി ആയിരിക്കും ഓക്കേ അപ്പം മാക്സിമം എക്സ്റ്റീരിയർ ആംഗിൾ മാക്സിമം എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത് 120 ഡിഗ്രി ആണ് മിനിമം ഇന്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത് 60 ഡിഗ്രി ആണ് ഓക്കേ അപ്പോൾ നമ്മൾ ഏതൊരു പോളിഗൺ എടുത്താലും അതിലെ ഏറ്റവും ചെറിയ ഇന്റീരിയർ ആംഗിൾ ഏറ്റവും ചെറുത് വരുന്നത് ഈ 60 ഡിഗ്രി ആംഗിളേ വരുള്ളൂ ക്വാഡ്രിലാറ്ററൽ ഒക്കെ വരുമ്പോൾ നമുക്ക് അതി കൂടുതൽ വരും അപ്പോൾ ഏറ്റവും മിനിമം ഇന്റീരിയർ ആംഗിൾ വരുന്നത് 60 ഡിഗ്രി ആണ് അതിന്റെ എക്സ്റ്റീരിയർ ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലേ അതിന്റെ എക്സ്റ്റീരിയർ മാക്സിമം വരുന്നത് 120 ഡിഗ്രി ആയിരിക്കും ഓക്കെ സിമ്പിൾ ഒരു ലെസൺ ആണ് നിങ്ങൾ ആ തന്നിരിക്കുന്ന ഇക്വേഷൻസ് ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കുക ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക വെറുതെ കാണാതെ പഠിക്കരുത് മനസ്സിലാക്കി തന്നെ പഠിച്ചു പോവുക ഓക്കെ താങ്ക് യു